ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ബിജൂസ് കിച്ചൺ. അപ്പം നമുക്കിന്നൊരു ചെറിയൊരു 4 മണി പലഹാരം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ആർക്കും വീട്ടിൽ ചെയ്തെടുക്കാവുന്ന ഒരു സംഭവമാണ്. ഇത് നമ്മൾ 1 കിലോ മൈദയാണ് എടുത്തേക്കുന്നത്. 1 കിലോ മൈദ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ഒരു 250 ഗ്രാം പഞ്ചസാര പൊടിച്ച് ചേർക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ കൂടെ ജീരകവും പിന്നെ ഏലക്കായും കൂടി ചേർത്ത് പൊടിക്കണം. നല്ല ഡ്രൈ ആയിട്ട് പൊടിച്ച് ജസ്റ്റ് വെച്ചോളൂ. അപ്പോഴേക്കും നമ്മുടെ പാത്രത്തിൽ അത് ഒട്ടി തുടങ്ങി പഞ്ചസാര മെൽറ്റ് ആവും. പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റ് ആവുന്ന സാധനം പാത്രത്തിലോട്ട്. അതേപോലെ തന്നെ നമ്മൾ മൈദയിൽ ചേർക്കുമ്പോൾ ഇത് പെട്ടെന്ന് മൈദേനെ ഒരു ഇതാക്കിയിരുന്നു. പിന്നെ ലേശം സോഡാപ്പൊടി, അധികം വേണ്ട കേട്ടോ. ആകെ 2-3 ആയിട്ടുള്ളൂ. ഇത് കുറച്ച് ബട്ടറാണ്. സാധനം ചേർത്തിട്ട് നമ്മൾ ഇതിനെ കുഴക്കുകയാണ്. ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നമ്മൾ ഇതിൻ്റെ കൂടെ. അപ്പോൾ തന്നെ ഇത് കുറേ കയറി പിടിക്കും മൈദ. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചാൽ മതി. ആദ്യം നമ്മൾ ഇതിനെ നന്നായിട്ട് മിക്സ് ആക്കി കഴിയുമ്പോൾ തന്നെ മൈദേനെ ഈ പഞ്ചസാരയുടെ മെൽറ്റ് ആയതുകൊണ്ട് നന്നായിട്ടൊന്ന് പിടിച്ചു കൊടുക്കും. പിന്നെ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക ഇതിൻ്റെ അകത്ത്. എന്നിട്ട് നമ്മൾ പതുക്കെ മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യേണ്ടി വരും. മിക്സ് ഏകദേശം റെഡി ആയിട്ട് നമ്മളത് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു രൂപം ഈ കണ്ടീഷനിൽ കിട്ടണം. നമ്മൾ കഴിഞ്ഞത് ഇങ്ങനെ പോകണം. ഈ കണ്ടീഷനിൽ കിട്ടണം. അതാണ് ഇതിൻ്റെ ലെവല്. ഇനി നമ്മളൊരു 15 മിനിറ്റ് നേരത്തേക്ക് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഏകദേശം 15 മിനിറ്റ് ആയിട്ട് നമ്മളപ്പോൾ നമ്മുടെ മാവിൻ്റെ രീതി നോക്കാം. ഈ ലെവലിൽ നിൽക്കണം. കുറച്ച് പൊന്തിയിട്ടുണ്ട്, അധികം പൊന്തിയിട്ടില്ല. പിന്നെ കുറച്ച് നേരം കൂടി വയ്ക്കുകയാണെങ്കിൽ ഇതിലും കൂടുതൽ പൊന്തും. നമുക്കിപ്പോൾ ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ടോ നോക്കാം. മാവിടുന്നതിന് മുമ്പ് എണ്ണ ഒന്ന് ചൂടായി നോക്കണം. എണ്ണ ഓക്കെ ആയിട്ട് വെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് നനച്ചിട്ടാണ് നമ്മൾ ഇതെടുക്കേണ്ടത്. ചെറിയ ഉണ്ടകളായിട്ട് ഇടാൻ ശ്രമിക്കുക. എന്നിട്ട് എങ്ങനെ വരുന്നത് നോക്കാം. കൈ ഒരു പ്രാവശ്യവും കഴിയുമ്പോൾ ഒന്ന് നനയ്ക്കണം. അപ്പം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഷേപ്പിനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഷേപ്പ് ഇങ്ങനെ വരുള്ളൂ. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അത് ടേസ്റ്റ് ആയിരിക്കും. നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് സംഭവം നമ്മൾ സോഫ്റ്റാണ്. പൊട്ടിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഉൾഭാഗം ബന്ധമുണ്ടോ എന്നുള്ളതുണ്ട്. നല്ല ബ്രെഡ് പോലെ ഇരിക്കുന്നുണ്ട് ഉൾഭാഗം. അങ്ങനെയാണ് ഇത് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ 4 മണി പലഹാരത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. താങ്ക് യു വെരി മച്ച്.